എസ് വിശ്വനാഥൻ. അദ്ദേഹം 1950 മുതൽ ഏതാണ്ട് 65 വരെ, ഏതാണ്ട് 15 വർഷത്തോളം രാമമൂർത്തി എന്ന് പറഞ്ഞ മറ്റൊരു സംഗീത സംവിധായകനോടൊപ്പം ചേർന്ന് വിശ്വനാഥൻ രാമമൂർത്തി എന്ന കൂട്ടുകെട്ടിൽ ഏതാണ്ട് 100-ലധികം സിനിമകൾക്ക് സംഗീതമൊരുക്കിയിട്ടുണ്ട്. 1965 അവർ രണ്ടുപേരും സ്വതന്ത്രമായി സഞ്ചരിക്കുവാൻ തീരുമാനിക്കുന്നു. അങ്ങനെ 1965 മുതൽ പിന്നീട് അങ്ങോട്ട് MS വിശ്വനാഥൻ, മെല്ലിസൈ മന്നൻ മാത്രമായി 700-ലേറെ സിനിമകൾക്ക് അദ്ദേഹം സംഗീതമൊരുക്കിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ സിനിമാ സംഗീതത്തിലെ പ്രശസ്തരായ പല സംഗീതജ്ഞരും MS വിശ്വനാഥൻ്റെ ശിഷ്യരായിരുന്നു. നമ്മുടെ ശ്യാം സാറും KJ ജോയിയും അടക്കം. ജന്മം കൊണ്ട് പാലക്കാട്ടുകാരനായ അദ്ദേഹം ഇടയ്ക്കെല്ലാം തമിഴിൽ അത്രയും പ്രഗത്ഭനായ, അത്രയും ജനപ്രീതിയുള്ള സംഗീത സംവിധായകനായിരിക്കുമ്പോൾ പോലും ഇടയ്ക്കെല്ലാം മലയാളത്തിൽ വന്ന് സ്വർഗീയമായ ഈണങ്ങൾ നമുക്ക് തന്നിരുന്നു. SP ബാലസുബ്രഹ്മണ്യം എന്ന ഗായകനെ തെലുങ്കിലും തമിഴിലും അനിഷേധ്യ ഗായകനാക്കി മാറ്റുന്നതിൽ MS വിശ്വനാഥനും KV മഹാദേവനും വലിയ പങ്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദാസേട്ടൻ്റെ തമിഴിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച ഗാനമായി കണക്കാക്കുന്നത് അതിശയരാഗം അപൂർവരാഗം എന്ന ഗാനമാണ്. അപൂർവരാഗം എന്ന സിനിമയിലെ അതും MS വിശ്വനാഥൻ നൽകിയിട്ടുള്ളതാണ്. 1973 KS സേതുമാധവൻ എന്ന മലയാളത്തിൻ്റെ പ്രിയങ്കരനായ സംവിധായകൻ പണിതീരാത്ത വീട് എന്ന ഒരു സിനിമയുടെ പണിപ്പുരയിൽ കയറിയപ്പോൾ അദ്ദേഹം അതിൻ്റെ സംഗീത സംവിധാനം തയ്യാറാക്കുന്നതിനു വേണ്ടി MS വിശ്വനാഥനെ ക്ഷണിക്കുന്നു. വരികൾ എഴുതുന്നത് സാക്ഷാൽ വയലാർ രാമവർമ്മ. MSV വന്നു. വയലാറിൻ്റെ ഈണങ്ങളിൽ MSV ഈണങ്ങൾ ഒരുക്കി. കാറ്റുമുഴുക്കും കിഴക്കോട്ട് കാവേരി വെള്ളം പടിഞ്ഞാറ്, കാറ്റിനെതിരെ ഒഴുക്കിനെതിരെ തുഴഞ്ഞാലും കാണാത്ത പൊയ്കകൾ കാണാലോ, കാണാത്ത തീരങ്ങൾ കാണാലോ. അതിമനോഹരമായ ഗാനമാണ്. അത്രയും മധുരമൂറുന്ന ഒരു ആലാപനമാണ് ജയേട്ടൻ ആ പാട്ടിനു വേണ്ടി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ സിനിമയിലാണ് കടുനീർ തുള്ളിയെ സ്ത്രീയോട് ഉപമിച്ച കാവ്യഭാവന. നമ്മൾ ആ പാട്ടിലേക്ക് വരും പിന്നീട്. യുണീക്കായിട്ടുള്ള പാട്ടാണ്. മലയാളത്തിൽ മറ്റ് കമ്പാരിസൺ ഇല്ലാത്ത ഒരു പാട്ടാണ്. പക്ഷേ ഇതിൽ ഇനിയൊരു ഗാനം കൂടെയുണ്ട്. സുപ്രഭാതം സുപ്രഭാതം നീലഗിരിയുടെ സഖികളെ എന്ന ഗാനം വീണ്ടും ജയേട്ടൻ പാടിയിട്ടുള്ള ഗാനമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ജയേട്ടൻ്റെ സിനിമാ ജീവിതത്തിൽ അല്ലെങ്കിൽ പാട്ട് ജീവിതത്തിൽ എല്ലാ പാട്ടുകൾ നിങ്ങൾ മറന്നാലും ഈ ഒരു പാട്ട് മാത്രം മതി ജയേട്ടൻ എന്നും പാട്ടാസ്വാദകരുടെ മനസ്സിൽ ജീവിക്കാൻ. അത്രയും ഗംഭീരമായിട്ടുള്ള പാട്ടാണ് ഈ പാട്ട്. വയലാറിൻ്റെ വരികൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ സിനിമയിൽ നായകൻ ഒരു തറ മാത്രം പണിതിട്ടിട്ടുള്ള പണിതീരാത്ത വീട്ടിൻ്റെ ഒരു അവസാനത്തെ കണ്ണിയാണ്. അദ്ദേഹം പ്രപഞ്ചത്തെ നോക്കി പറയുകയാണ്, അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ട മണ്ഡല ശില്പി, പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണിതീരാത്തൊരു പ്രപഞ്ച മന്ദിരമേ, നിൻ്റെ 4 കെട്ടിൻ്റെ പടിപ്പുര മുറ്റത്ത് ഞാൻ എൻ്റെ മുറി കൂടി പണിയിച്ചോട്ടെ. വയലാറിൻ്റെ വരികളാണ്. അതിന് MS വിശ്വനാഥൻ നൽകിയിട്ടുള്ള സ്വർഗീയമായ ഈണങ്ങൾ. ജയേട്ടൻ്റെ എക്കാലത്തെയും ഏറ്റവും മികച്ച ഗാനം. നീലഗിരിയുടെ സഖികളെ ജ്വാലമുഖികളെ ജ്യോതിർമയ ഉഷസിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ സുപ്രഭാതം നമുക്ക് വേണ്ടി പാടാൻ ദോഹയുടെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ റിയാസ് ഉണ്ട്. ദോഹയുടെ പ്രിയപ്പെട്ട ഗായകൻ GCCയുടെ തന്നെ ഏറ്റവും മികച്ച ഗായകനാണ്. അദ്ദേഹത്തിന് അങ്ങനെ അവാർഡ് പോലും കിട്ടിയിട്ടുണ്ട്, GCCയുടെ ഏറ്റവും മികച്ച ഗായകൻ. റിയാസ് ഇസ് സച്ച് എ ബ്രില്യൻ സിംഗർ. പ്രത്യേകിച്ച് ഈ 60കളിലെയും 70കളിലെയും പാട്ടുകൾ പാടിപ്പിക്കാൻ എനിക്ക് അത്രമാത്രം ധൈര്യം തരുന്ന ഒരു ഗായകനാണ്. സ്റ്റേജ് ഇസ് യുവേഴ്സ് റിയാസ്. താങ്ക് യു ഡോക്ടർ. സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം
സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ ജ്യോതിർമയ ഉഷസ്സിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ സുപ്രഭാതം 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 അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ട മണ്ഡല ശില്പി അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ട മണ്ഡല ശില്പി പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ച മന്ദിരമേ മന്ദിരമേ പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ച മന്ദിരമേ നിന്റെ നാലുകെട്ടിൻ്റെ പടിപ്പുരമുറ്റത്ത് ഞാൻ എൻ്റെ മുറി കൂടി പണിച്ചോട്ടെ ആഹാ നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ ആയിരം താമര തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി ആയിരം താമര തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ സരോവരമേ സരോവരമേ വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ നിന്റെ നീലവാർമുടി ചുരുളിൻ്റെ അറ്റത്ത് ഞാൻ എൻ്റെ പൂക്കൂടി ചൂടിച്ചോട്ടെ ആഹാ ഓഹോ നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ ജ്യോതിർമയ ഉഷസ്സിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം